മൗണ്ടൻ പൈറേറ്റ്സിൻ്റെ ഇന്നത്തെ വീഡിയോയ്ക്ക് ഒരു പ്രത്യേകതയുണ്ട്. കാരണം നമ്മളെല്ലാവരും പല സ്ഥലങ്ങളിൽ പല ജോലി ചെയ്ത് ജീവിക്കുന്നവരാണെങ്കിലും അതിൽ ഒരു ദിവസമെങ്കിലും ഒരു ദിവസം നമ്മൾ നമ്മുടേതായ പ്രൈവസി ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ ഇന്ന് നമ്മുടെ കൂടെയുള്ളവർ നമുക്ക് വേണ്ടി രാവുകൽ അധ്വാനിക്കുന്നവരും എന്നാൽ അവരുടേതായ ഒരു സമയം കണ്ടെത്താൻ സാധിക്കാത്തവരുമാണ്. അപ്പം നമ്മളാരും അധികം ശ്രദ്ധിക്കത്തില്ലാത്ത ഒരു വിഭാഗവുമാണ്. നമുക്ക് അവരൊന്ന് പരിചയപ്പെട്ടല്ലോ. നമസ്കാരം, എൻ്റെ പേര് മോഹിത് എന്നാണ്. ഞാൻ മണ്ണഞ്ചേരി ആലപ്പുഴ ജില്ല മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ ഇൻസ്പെക്ടർ ഓഫ് പോലീസാണ്. ഞങ്ങളൊരു വിനോദയാത്രയുടെ ഭാഗമായിട്ടാണ് ഇവിടെ പരുന്തുംപാറ വന്നത്. അപ്പോഴാണ് നിങ്ങളെ കണ്ടുവരാൻ സാധിച്ചത്. നമ്മുടെ സ്റ്റേഷനിലെ എല്ലാ പോലീസ് ഉദ്യോഗസ്ഥരുണ്ട്, ഇൻക്ലൂഡിങ് നമ്മുടെ സ്റ്റേഷനിലെ എല്ലാ വനിതാ പോലീസുകാരെല്ലാവരും ഉണ്ട്. നമ്മൾ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു വിനോദയാത്ര പോകണമെന്നുള്ളത്. കുറേ നാളായി വിചാരിച്ചു, പക്ഷേ നിർഭാഗ്യവശാൽ ജോലിയുടെ മറ്റേ തിരക്ക് കാരണം പോകാൻ പറ്റിയില്ല. നമ്മൾ ഇത്രയും സ്ട്രെസ് അനുഭവിക്കുന്ന ഏറ്റവും അവശ്യ സർവീസായ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് നമുക്ക് ഒരു ടൂറിന് പോകാൻ പറ്റിയത് വളരെ ഒരു ഭാഗ്യമായിട്ടും കരുതുന്നു. എല്ലാവരുടെയും പെർമിഷനോടുകൂടിയാണ് നമുക്കത് ചെയ്യാൻ പറ്റിയത്. ഈ കാണുന്നത് നമ്മളെ സ്റ്റേഷനിലെ എല്ലാ മുഴുവൻ പോലീസ് ഉദ്യോഗസ്ഥരാണ്. എല്ലാവരും ഒരാൾ പോലും ഇല്ലാതെ മുഴുവൻ ആൾക്കാർ ഇതിൽ പങ്കെടുത്തിട്ടുണ്ട്. ഇപ്പോൾ നിൽക്കുന്നത് പരുന്തുംപാറയാണ്. ഒരു വൺ ഡേ പിക്നിക്കാണ് ഉദ്ദേശിക്കുന്നത്. നമ്മളുടെ സ്ട്രെസ് നിറഞ്ഞ പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിലെ ഈ ജീവിതത്തിൽ നിന്നും അല്പനേരം എങ്കിലും സന്തോഷത്തോടെ നിൽക്കാൻ ഒരു ടൂർ എൻ്റർടൈൻമെൻ്റാണ് ഉദ്ദേശിക്കുന്നത്. വളരെ നന്ദി.
നമസ്കാരം, ഞാൻ ബിജു, മണ്ണഞ്ചേരി എസ് ഐ ആണ്. ഞങ്ങൾ ഇന്ന് വളരെ എല്ലാവരും മൊത്തം സ്ട്രെങ്ത് ഈ ഒരു ഔട്ടിങ് വളരെ നന്നായിട്ട് എൻജോയ് ചെയ്യുന്നു. ഇതിനായിട്ട് പ്രത്യേകിച്ച് എല്ലാവർക്കും ഈ അവസരത്തിൽ നിന്ന് അറിയിക്കുകയാണ്. ഞങ്ങളുടെ ജില്ലാ പോലീസ് മേധാവി, DVSP, കൂടാതെ നമ്മുടെ ISHO, എല്ലാവർക്കും ഈ ടീമിന് മൊത്തത്തിൽ നന്ദി അറിയിക്കുകയാണ്. താങ്ക് യു. ഈ തിരക്കുകൾക്കിടയിലും ഞങ്ങളോടൊപ്പം സ്വല്പം സമയം ചെലവഴിച്ചതിനും പരിചയപ്പെടാൻ സാധിച്ചതിലും ആലപ്പുഴ മണ്ണഞ്ചേരി പോലീസ് സ്റ്റേഷനിലെ എല്ലാ ഉദ്യോഗസ്ഥർക്കും കേരള പോലീസ് ഡിപ്പാർട്ട്മെൻറ്റിനും ഞങ്ങൾ ഞങ്ങളുടെ നന്ദി രേഖപ്പെടുത്തിക്കൊള്ളുന്നു.